പഞ്ഞിക്കാരനാണ്. ഇന്നും എറണാകുളം വരെ പോയപ്പോ നല്ല നാടൻ ഊണ് കഴിക്കാൻ ഭയങ്കര അങ്ങനെ എത്തിച്ചേർന്നാണ് നമ്മുടെ വെള്ളക്കാന്താരിയിൽ. പണ്ടൊരു ദിവസം ഇവിടെ വന്ന് ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയിട്ടില്ല. ഇതിൽ പാസ് ചെയ്ത് പോകുന്നല്ലാതെ ഇതിൽ കയറാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു അവസരം വന്നപ്പോൾ നമ്മുടെ വെള്ളക്കാന്താരി കയറി നല്ല നാടൻ ഊണ് കഴിക്കാൻ തോന്നി. പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഒരു വ്യത്യാസമില്ല, തിരക്കിനൊരു കുറവുമില്ല. ഒരു 2 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളവിടെ എത്തിച്ചേർന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക്, പക്ഷെ ക്ഷമിക്കേണ്ടി വന്നു, അത്രത്തോളം തിരക്കായിരുന്നു. ഒരുപാട് സ്പെഷ്യൽസ് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് തന്നെയാണ് വെള്ളക്കാന്താരി. മീൻ വിഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ കിട്ടുക. അതിന്റെ കൂടെ ചിക്കനും താറാവും ബീഫും അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. ആ വാഴയിലയില് നല്ല ചൂട് ചോറും, സാമ്പാർ വേണമെങ്കിൽ സാമ്പാർ, മീൻചാറ് വേണമെങ്കിൽ മീൻചാറ്, ചെമ്മീൻ ചാറ് വേണമെങ്കിൽ ചെമ്മീൻ ചാറ്, അതിന്റെ കൂടെ 2 ഉലത്തുകറിയും ഒരു അച്ചാറും ഒരു പപ്പടം ഉണ്ട്. ഒരു ഊണിനെ സെറ്റ് ചെയ്തേക്കണം. സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ 3 ഐറ്റംസ് ആണ് പറഞ്ഞത്: കക്ക, കൊഴുവ, ഞണ്ട്. വേറെ മീനെല്ലാം ആ സമയം കൊണ്ട് പൊരിച്ച് തീർന്നിരുന്നത്. അതായത് സമയം വൈകിയതുകൊണ്ട് നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊരിച്ചടിക്കാട്ട മീൻ. കഴിച്ചതിലെ ഏറ്റവും എനിക്ക് ഇഷ്ടമായത് ഞണ്ട് റോസ്റ്റ് ആണ്. ആ ഞണ്ട് റോസ്റ്റിന്റെ ഗ്രേവി മതി 1 ഇല ചോറ് തീർക്കാനായിട്ട്. ആ കക്കയും അതിന്റെ സവാളയും എടുത്തുകൊണ്ട് നമ്മുടെ ചോറും മീൻകറിയും കൂടി കൂട്ടി ഒരു കുഴവൊഴിച്ചൊരു പിടുത്തം പിടിക്കുമ്പോൾ സംഭവം കളർ. നല്ല വാഴയില് നല്ല നാടൻ ഊണ് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് വേറെ തന്നെയാണല്ല. ഒരു വെറൈറ്റിക്ക് നമ്മുടെ ചെങ്ങായിയോടത്ത് കൂന്തല് പറഞ്ഞു. കൂന്തല് മറ്റു 3 ഐറ്റംസ് വെച്ച് നോക്കുമ്പോൾ അത്ര സുഖം ഉണ്ടായിരുന്നില്ല, ഇത്തിരി ഷോഗോർന്ന ഐറ്റം. ബാക്കിയെല്ലാം നൈസായിരുന്നു. നമ്മുടെ ചെങ്ങായി പണ്ട് വന്നിട്ടും ഇതേ ടേസ്റ്റ് ഒക്കെ തന്നെ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് മാഗി ചേച്ചി, ഇതേപോലെ ഒരു മുതല് മതി ആ കടക്കിടിലിനായിട്ട് മുമ്പോട്ട് പോകും. ലൊക്കേഷൻ മനസ്സിലായില്ല? എറണാകുളം കണ്ടെയ്നർ റോഡിന്റെ ടോളിന്റെ തൊട്ടരികത്ത് വെള്ളക്കാന്താരി. അപ്പൊ ഞാൻ ഹാപ്പി, അവര് ഹാപ്പി. അപ്പൊ പഞ്ഞിക്കാരൻ പോണേ സുലാൻ.